ആലുവയിൽ കഴിഞ്ഞ ദിവസം 5 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി അസ്ഫാക്കിനെതിരെ രഹസ്യമൊഴി ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതിയെ ശാസ്ത്രീയമായ രീതിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. ശ്യാമപ്രസാദ് ഇപ്പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും ഈ വാർത്ത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, ഗുഡ് മോർണിംഗ്. ശ്യാം, ഇപ്പോൾ എന്താണ് ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ഈ നിലയ്ക്കുള്ള ഒരു നീക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാവുക? ഈ രഹസ്യമൊഴി ശേഖരിക്കുക എന്ന് പറയുന്ന ഒരു നീക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് നയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ അന്വേഷണ പുരോഗതി സംബന്ധിച്ച് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തെല്ലാം? ഈ പ്രതി സഹകരിക്കുന്നുണ്ട് ചോദ്യം ചെയ്യലിൽ എന്ന് വേണോ മനസ്സിലാക്കാൻ? കവ്യ, ഗുഡ് മോർണിംഗ്. ഈ ആലുവയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട 5 വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് ഇപ്പോഴും ചോദ്യം ചെയ്യൽ, പ്രതി അസഫാക്കിനെതിരെയുള്ള ചോദ്യം ചെയ്യൽ നടപടികൾ തുടരുകയാണ്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്കാണ് അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്യുന്നത്. പ്രതി അസഹകാലത്തിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആലുവ മാർക്കറ്റിലെത്തിച്ച്, അതായത് കൊലപാതകം നടന്ന ആലുവ മാർക്കറ്റിലെത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ശാസ്ത്രീയമായ പരിശോധനകൾക്ക് കൂടി അന്വേഷണ സംഘം നീങ്ങുകയാണ്. പ്രധാനമായും ഇന്ന് പോലീസ് സർജനെ, കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജനെ കൂടി സ്ഥലത്തെത്തിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തും. എന്തെന്നാൽ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സാക്ഷികളാരുമില്ലാത്തതിനാൽ തന്നെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് ഈ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കങ്ങളിലേക്ക് പിന്നീട് കടക്കുക. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പോലീസ് സർജനെ കൂടി സ്ഥലത്തെത്തിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുട്ടിയുടെ മുഖത്തടക്കം ഉള്ള ക്രൂരമായ മുറിവുകളും അതോടൊപ്പം തന്നെ മറ്റ് മുറിപ്പാടുകളുമെല്ലാം തന്നെ പോലീസ് സർജൻ ഈ അന്വേഷണ സംഘത്തോടെ വിശദീകരിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ വിദഗ്ധ വിലയിരുത്തലുകളും നിഗമനങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ പോലീസ് സർജൻ കൂടി ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് എത്തി പരിശോധന നടത്താനുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്യുന്നത്. ഇന്ന് തന്നെ ഇത് സംബന്ധിച്ചുള്ള നടപടികളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്യും. ഇന്നലെ നടത്തിയ തെളിവെടുപ്പിൽ കുട്ടിയുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളുമെല്ലാം തന്നെ ഈ ആലുവ മാർക്കറ്റിന് സമീപത്തെ ഈ പുഴയോരത്തു നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇവിടെ വെച്ച് നടത്തിയ ഈ കൊലപാതകത്തിൽ കൂടുതൽ ഡി എൻ എ പരിശോധനകളടക്കം അന്വേഷണ സംഘത്തിനെ ഇനി നടത്തേണ്ടതുണ്ട്. പ്രധാനമായും കുട്ടിയുടെ മൃതദേഹത്തിൽ നിന്ന് ഈ പ്രതിയുടേതെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള മുടി കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഡി എൻ എ പരിശോധനയ്ക്കായിരിക്കും ഇനി പോലീസ് നീങ്ങുകയും ചെയ്യുക. ഇതിനായുള്ള ഫോറൻസിക് സംഘത്തെ പോലീസ് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദഗ്ധ ഫോറൻസിക് സംഘമായിരിക്കും ഇതിനായുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഒപ്പം തന്നെ നിലവിൽ ഈ പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ തെളിവ് ശേഖരണത്തിനായി ബീഹാർ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകാനും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ 8-അംഗ സംഘമായിരിക്കും ബീഹാർ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് പോകാനുള്ള സംഘത്തിൽ ഉണ്ടാകുക. ഇതിന് മുതിർന്ന ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലായിരിക്കും ഈ അന്വേഷണ സംഘം ഇവിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുമായി ഒരുങ്ങുക. നിലവിൽ കേരളത്തിൽ മാത്രം ഈ അസഹകാലത്തിനെതിരെ കേസുകളില്ലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഗാസിപ്പൂർ ജില്ലയിലെ പോക്സോ കേസ് കൂടാതെ മറ്റേതെങ്കിലും തരത്തിൽ കേരളത്തിന് പുറത്ത് മറ്റേതെങ്കിലും ജില്ലകളിൽ ഇത്തരത്തിൽ കേസുകളുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പ്രതി വിശദമായ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിട്ടുണ്ട്. എന്തായാലും മലയാളത്തിലും പകുതി മലയാളം അറിയാം, അല്ലെങ്കിൽ ഭാഗികമായ മലയാളം അറിയാമെന്നും അന്വേഷണ സംഘത്തിന് അത് മുൻകൂട്ട് കണ്ടുകൊണ്ട് തന്നെ ചോദ്യാവലികൾ തയ്യാറാക്കി മുൻകൂട്ട് പോകുന്നതിനും ഇത് കൂടുതൽ പ്രതീക്ഷ പകരുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യത്തിൽ ഒരാൾ മാത്രമാണ് പങ്കെടുത്തുന്നുള്ള തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് നിലവിൽ ലഭിച്ചു കഴിഞ്ഞു. അതായത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ ഈ അസഹകാലം മാത്രമാണ് ഈ കൃത്യം നടത്തിയതിന് ശേഷം മുമ്പും ഇത്തരത്തിൽ ഈ പരിസരത്തു കൂടി കടന്നുപോയിരിക്കുന്നതെന്നും അന്വേഷണ സംഘത്തിന് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിലവിൽ അസഹാക്കിനെ കണ്ട, ഈ കൃത്യത്തിന് മുമ്പ് കണ്ട സാക്ഷികളിൽ നിന്നും ഇതിനുശേഷം കണ്ട സാക്ഷികളിൽ നിന്നും തെളിവ് ശേഖരിക്കാൻ കൂടി ഒരുങ്ങുകയാണ്. കൂടുതൽ പേർ ഇതോടു സാക്ഷിപ്പട്ടികയിൽ വരും. 6 പേരുടെ രഹസ്യമൊഴി കൂടി, അതായത് 164 രേഖപ്പെടുത്തിക്കൊണ്ട് രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് ഇനി പോലീസ് സംഘം നീക്കം തുടങ്ങാൻ പോകുന്നത്. ശ്യാം, ഇപ്പോൾ പറഞ്ഞു തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിയുടെ പശ്ചാത്തലം അന്വേഷിച്ച് സംസ്ഥാനത്തിന് പുറത്തും അകത്തും കൂടുതൽ മികച്ച നിലയ്ക്കുള്ള അന്വേഷണം അത് പുരോഗമിക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് തുടക്കം മുതൽ തന്നെ പുറത്തു വരുന്നത്. ആ ഒരു ക്രിമിനൽ പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പോക്സോ കേസിൽ പ്രതിയാണ് എന്നുള്ളതൊക്കെയും വളരെ ഞെട്ടലോടുകൂടിയായിരുന്നു ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അന്വേഷണം കൂടുതൽ ദീർഘിപ്പിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ അന്വേഷണ സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരളത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ട്. കൂടുതൽ പേർ ഈ പ്രതിപട്ടികയിലേക്ക് വരുമെന്ന
കാര്യത്തിൽ സംശയമില്ല. പഴുതടച്ച മികച്ച അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണ പുരോഗതിയിൽ കൂടുതൽ പേർ ഈ പ്രതിപട്ടികയിലേക്ക് വരാനുള്ള സാധ്യതയിലേക്ക് തന്നെയല്ലേ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്? ഈ പ്രതിപട്ടികയിലേക്ക് ഇനി യാതൊരു കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റാരും തന്നെ കടന്നു വരുന്നില്ല എന്ന് തന്നെയുള്ള നിഗമനങ്ങളിൽ തന്നെയാണ് അന്വേഷണ സംഘം പ്രധാനമായും പ്രതി ഒറ്റയ്ക്ക് തന്നെയാണ് ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിൻ്റെ പക്കലുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലെല്ലാം തന്നെ പ്രതി അസഹക്കാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുന്നതും തുടർന്ന് പുഴയോരത്തിന് സമീപത്തെ ഈ മാലിന്യ നിക്ഷേപ യാർഡിൽ വെച്ച് കുട്ടിയെ കൊലപ്പെടുത്തിയിട്ടുള്ള തെളിവുകളും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസത്തെ തെളിവെടുപ്പിൽ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ കൃത്യത്തിന് ശേഷം ഈ പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭ്യമായിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. പ്രധാനമായും ഈ കൃത്യത്തിന് ശേഷം ആലുവ മാർക്കറ്റിലെ പൈപ്പിന് സമീപത്തെത്തി ഇവിടെ നിന്ന് കാൽ കഴുകിയതിന് ശേഷമുള്ള പോകുന്ന ദൃശ്യങ്ങൾ, അതിനുശേഷം മറ്റാരെങ്കിലുമായിട്ട് ഈ പ്രതി സംസാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലേക്കാണ് ഇനി അന്വേഷണ സംഘം പോകുക. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി അസഹകാലം മാത്രമാണ് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിരിക്കുന്നതെന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ നിഗമനം. കാവ്യ, ശരി ശ്യാം, എന്തായാലും അന്വേഷണ പുരോഗതി അത് ഉണ്ട്. തുടക്കം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ പിടികൂടുന്നത് മുതലുള്ള പോലീസിൻ്റെ വളരെ സമഗ്രമായ മികവാർന്ന ഒരു അന്വേഷണമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാനായി എന്നത് ഈ കേസിലെ ഏറ്റവും നിർണായകമായ വിവരമായി പുറത്തു വന്നു. തുടർന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഓരോ കാര്യങ്ങളും ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നേരത്തെ ശ്യാം സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിയുടെ പശ്ചാത്തലം എന്ന് പറയുന്നതും ഇത്തരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നതും വലിയ ഞെട്ടലോടുകൂടി തന്നെയായിരുന്നു പോലീസ് അടക്കം കേട്ടിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്തൊരു സമീപനം ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെയും ഈ ഒരു സമീപനം ഉണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിനോടും ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഒരു ചോദ്യം ചെയ്യലിൻ്റെ സമീപനത്തോടും ഇപ്പോൾ പ്രതിയുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ ശാസ്ത്രീയമായ നിലയിൽ തന്നെ ഈ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിലും ഞാൻ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. പഴുതടച്ചുള്ള ഒരു അന്വേഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി. ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ എങ്ങനെയാണ് ഈ കൃത്യം, ഈ ക്രൂര കൃത്യം ഈ പ്രതി നടത്തിയതെന്നത് സംബന്ധിച്ച വിശദമായ ഒരു പിക്ചർ, ഒരു ചിത്രം അത് പോലീസിന് ലഭിക്കുകയുണ്ടായി. പ്രതിപട്ടികയിലേക്ക് കൂടുതൽ ആൾക്കാർ വരാൻ സാധ്യതയില്ല. പക്ഷേ സാക്ഷിമൊഴികളൊക്കെ ഇനി വരാനിരിക്കുന്നതും വളരെ നിർണായകമായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്യൽ മികച്ച രീതിയിൽ തന്നെ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഈ കേസിൻ്റെ അന്വേഷണവും ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ സമഗ്രമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നതുമാണ് ഇപ്പോൾ ശ്യാം കൊച്ചിയിൽ നിന്നും സൂചിപ്പിക്കുന്ന കാര്യം.